വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ് എഗ് പപ്സ്. അപ്പോൾ അത് ഓവനില്ലാതെ എങ്ങനെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് മൈദമാവാണ്. ഞാനൊരു 4 പപ്സ് 5 പപ്സ് ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ മൈദമാവ്. അപ്പം നമുക്ക് അത്യാവശ്യം ആദ്യം വേണ്ടത് മൈദമാവാണ്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ഞാനിട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ഇരിക്കട്ടെ. അതിരിക്കുന്ന സമയത്ത് നമുക്ക് സവാളയൊക്കെ വെച്ചിട്ട് ഇതിനെ മസാല കൂട്ട് റെഡിയാക്കാം. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യമായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് അതിനകത്തേക്ക് ആവട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് സവാള, ഒരു 3 മീഡിയം സൈസ് സവാള അരിഞ്ഞത്, കുറച്ച് വേപ്പില, കുറച്ച് പച്ചമുളക്, ഇത് മൊത്തം കൂടെ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ബ്രൗൺ കളറിലേക്ക് മാറണ്ട, പക്ഷെ നന്നായിട്ട് ഈ സവാളയ്ക്ക് ഒന്ന് വഴണ്ട് വരണം. അതിനായിട്ട് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച് ഒരു 2 ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ആ പച്ച മണം മാറുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മാവ് പരത്താൻ നോക്കാം. ഇത് ഞാൻ നന്നായിട്ട് കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒറ്റ ബോൾ പോലെ തന്നെ വന്നിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാൻ പോവാണ് ഞാൻ. എല്ലാ സൈഡിൽ നന്നായിട്ട് എണ്ണ എത്തണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് മടക്കാൻ പോവാണ്. ആദ്യം ഈ സൈഡൊന്ന് ഇങ്ങനെ മടക്കണം, എന്നിട്ട് ഇങ്ങനെ മടക്കണം, എന്നിട്ട് നമുക്കിത് ഇങ്ങനെ മടക്കണം, തിരിച്ച് ഇങ്ങോട്ടും മടക്കണം. എന്നിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുക, തിരിച്ചും തടവി കൊടുക്കുക. ഇനി ഇത് നമ്മളൊന്ന് പരത്തിയെടുക്കാൻ പോവാണ്. ഇത് വെച്ച് ഇനി ഇതൊന്നും കൂടെ പരത്തായിട്ട് വരാം. അപ്പോൾ ഞാനതൊന്നും കൂടെ പരത്തിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്.
കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നൊപ്പം രണ്ടാക്കിയും കൂടെ ഞാൻ കട്ട് ചെയ്യുവാണ്. ഇപ്പോൾ നമുക്ക് ഇതുപോലുള്ള 6 പീസുകൾ കിട്ടും. ഇനി ഓരോ പീസും നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ കുറച്ച്. ഇതിലേക്ക് പുഴുങ്ങിയിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ടയാണ്, അതും കൂടെ വെച്ചിട്ട് ഞാനിത് ലോക്ക് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഇതിൻ്റെ മൂലയൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഫുൾ ലോക്കായിരുന്നോളും. ഇതുപോലെ നമ്മുടെ എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അത് ഞാൻ വറുത്തെടുക്കാൻ പോവാണ്. അതിനകത്തേക്ക് കുറച്ച് ചാനച്ചിട്ട് ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ എണ്ണ ഇത് നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പപ്സ് പൊരിക്കാനായിട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് വെന്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പപ്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എത്തും. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ.